വെൽക്കം ബാക്ക് ടു മൈ ചാനൽ മിമിക്രി ആൻഡ് നമ്മൾ നമ്മളൊരു ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് നമ്മൾ നിങ്ങളെല്ലാവരും കേട്ട് കാണുമല്ലോ ഈ കമ്പിളി നാരങ്ങ എന്നൊക്കെ പറയും അതിന് കമ്പിളി നാരങ്ങ എന്നൊക്കെ പറയും കൊറോണയുടെ കൊറോണ ആയതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും ന്യൂസിൽ കാര്യങ്ങളൊക്കെ പറയും നല്ല പുളിയുള്ള ആഹാരം കഴിക്കണം പുളിയുള്ള ആഹാരം കഴിക്കണം ഇത് ഏറ്റവും പുളിയുള്ള ഒരു സാധനമാണ് കമ്പിളി നാരങ്ങ എന്ന് പറയുന്നത് അപ്പം നമുക്ക് കമ്പിളി നാരങ്ങേൻ്റെ ഫ്രഷ് സാധനമാണ് നമ്മുടെ വീട്ടിൽ പിടിക്കുന്നതാണ് അതുകൊണ്ട് ഒരു മായവും ചേർക്കാത്ത ഫ്രഷ് സാധനമാണ് അപ്പം നമുക്ക് അതൊന്ന് കാണാം അപ്പോൾ നമ്മൾ കമ്പിളിയാസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് നമ്മുടെ ഫ്രഷ് സാധനമാണ് കമ്പിളിയാസിൻ്റെ വെയിറ്റ് താങ്ങാൻ പറ്റത്ത് കുറേ ഉണ്ടായിരുന്നു കമ്പിളിയാസിൻ്റെ വെയിറ്റ് താങ്ങാൻ പറ്റാത്തത് കൊണ്ട് തോണ്ട ഇത് എനിക്ക് കൊമ്പ് ഒടിഞ്ഞു വന്നു മേളുന്നു വലിയ ഇതിനകത്ത് തോനെ കമ്പിളിയാസ് ഉണ്ടായിരുന്നു അത് ഒടിഞ്ഞു പോയി പിന്നെ അതൊക്കെ നമ്മൾ വെട്ടിയൊക്കെ എടുത്ത് മാറ്റി അപ്പോൾ അതുകൊണ്ട് ഇവിടെ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട് പിന്നെ ഇതാണ് നമ്മുടെ കമ്പിളിയാസ് മരം ഇഷ്ടം പോലെ ഉണ്ട് ഗായ്സ് നമുക്ക് ഇതിനകത്ത് നിന്ന് ഒരെണ്ണം പറിച്ച് നമുക്ക് ജ്യൂസ് അടിച്ച് കുടിക്കാം അപ്പം നമുക്ക് നേരെ കിച്ചണിൽ കാണാം ഗായ്സ് എങ്ങനെയുണ്ട് നിങ്ങൾ ഇതൊന്ന് കണ്ടിട്ട് വാ എങ്ങനെയുണ്ട് ഗായ്സ് പോലെയല്ലേ അപ്പോൾ നമുക്ക് നേരെ കിച്ചണിൽ കാണാം അപ്പോൾ നമ്മുടെ അട്ടിപ്പൊളി കമ്പിളിയാസ് പറിച്ചെടുത്തിട്ടുണ്ട് അപ്പം ഇത് നമുക്ക് ചെത്തണം ഇത് ആർക്കും ഇങ്ങനെ ചിലപ്പോൾ തോടൊക്കെ കാണുന്നുണ്ട് അത് ആരും പുളിപ്പായിരിക്കും അതുകൊണ്ട് ആരും ഇങ്ങനെ കൂടുതലിത് കഴിക്കാറില്ല പക്ഷേ ജ്യൂസ് അടിച്ച് കുടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കുടിക്കും നല്ല ടേസ്റ്റാണ് അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തിട്ട് കാണാം ഗായ്സ് അപ്പം ഗായ്സ് നമ്മളിതിൻ്റെ ടോപ്പ് ചെത്തി കളഞ്ഞിട്ടുണ്ട് അപ്പം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം നമ്മളിതൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് അപ്പം നമുക്കിത് പതുക്കെ ഇങ്ങനെ ഇളക്കി എടുക്കാം ഇത്രയേ ഉള്ളൂ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളാക്കി ഇളക്കി എടുക്കാന്നേ ഉള്ളൂ പിന്നെ നമുക്ക് നിസ്സാരമായിട്ട് ഇതിനകത്തിലാണ് നമ്മുടെ സാധനം ഇരിക്കുന്നത് തൊലിക്ക് ഭയങ്കര കട്ടി ആണെന്നില്ല കമ്പിളിയാസ് നമ്മൾ അട്ടിപ്പൊടിയാക്കി എടുത്തിട്ടുണ്ട് അപ്പം നമുക്കിത് ഒന്ന് പീസാക്കണം പീസാക്കിയിട്ട് കാണാം അപ്പോൾ ഗായ്സ് നമ്മുടെ അട്ടിപ്പൊളിയായിട്ട് നമ്മളിത് ഇളക്കി എടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതിൻ്റെ അകത്തുള്ള ഈ ഫ്രൂട്ട്സ് ഇളക്കിക്കുന്ന സാധനം ഇളക്കി എടുക്കണം അപ്പം നമുക്കത് ഇളക്കി എടുക്കാം ഇതിൻ്റെ അരിയൊക്കെ സൂക്ഷിച്ചിട്ട് എൻ്റെ അമ്മയാണ് ഇത് കട്ട് ചെയ്തത് എൻ്റെ കൈയൊക്കെ മുറിയെന്ന് പറഞ്ഞിട്ട് ഇത് കൊച്ചില്ലാത്തതുകൊണ്ടാണ് ഇതാക്കി തന്നത് അപ്പം നമുക്ക് നിസ്സാരമാണ് ഇങ്ങനെ നമ്മൾ ഫ്രഷായിട്ട് മുറിച്ച് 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 ഇങ്ങനെ എടുക്കാം ഇങ്ങനെ മുറിച്ച് ഇങ്ങനെ നമുക്ക് എടുക്കാം മുറിച്ച് അതേ കണക്ക് ഇപ്പോഴത്തെ സൈഡിൽ ഇങ്ങനെ മുറിച്ച് ചെയ്യും അപ്പൊ ഗായ്സ് ഇത് ഞാൻ ഇങ്ങനെ കുറച്ച് പൊളിച്ചെടുക്കുകയാണെങ്കിൽ വീഡിയോ വളരെ ലെങ്തായി പോകും അപ്പം നമുക്ക് പൊളിച്ചെടുത്തിട്ട് കാണാം ഗായ്സ് അപ്പൊ ഗായ്സ് നമ്മൾ എല്ലാം റെഡിയാക്കി അട്ടിപ്പൊളി റെഡിയാക്കി വെച്ചിട്ടുണ്ട് അപ്പം നമ്മൾ ഇത് വാഷ് ചെയ്ത മിക്സ് ചെയ്യണം എല്ലാവരും വാഷ് ചെയ്തിട്ട് നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് ഏതൊരു സാധനം എടുക്കാറുള്ളൂ ഗായ്സ് അപ്പം നമുക്ക് ഇത് ഇതിനകത്തോട്ട് ഇട്ട് നമുക്ക് ജ്യൂസ് അടിക്കാം നമ്മൾ ആദ്യം ഇതിനകത്ത് നിന്ന് കുറച്ച് കമ്പിളി നാരങ്ങ എടുക്കണം
ശേഷം നമ്മൾ നീ കുറച്ച് വെള്ളം ഒഴിക്കണം. ഷുഗർ ആവശ്യത്തിന് ഇപ്പൊ എന്റെ അച്ഛനമ്മക്ക് ഷുഗർ ഉണ്ടായതുകൊണ്ട് നമുക്കിത് ഉപ്പിട്ട് അടിക്കാം. അച്ഛനമ്മക്ക് ഷുഗർ ഉണ്ടായതുകൊണ്ട് ഉപ്പിട്ടാണ് അടിക്കുന്നത്. ഇതിപ്പോ ഒരു റൗണ്ടിൽ നമ്മൾ ഷുഗർ ഇട്ട് അടിക്കും, സെക്കൻഡ് റൗണ്ടില് സാൾട്ട് ഇട്ട് അടിക്കും. അപ്പൊ ഇത്രയും പഞ്ചസാര ഇത്രയും കുറച്ച് ഉണ്ടായതുകൊണ്ട് നമുക്ക് കുറച്ച് പഞ്ചസാര ഇടുകയാണ് കുറച്ച് നേരം നമ്മൾ അടിക്കണം, അല്ലെങ്കിൽ നമുക്ക് സാധനം റെഡി ആവുന്നത്. വലിയ അരിപ്പാണ്, ചെറിയ അരിപ്പിൽ ഇത് അരിച്ചെടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് വലിയ അരിപ്പാണ് എടുത്തേക്കുന്നത്. നമുക്ക് നമ്മൾ അരിച്ചെടുക്കാം. അതായത് പതനി നമ്മുടെ അതിലെ സെവൻ ഇപ്പൊക്കെ ഇരിക്കുന്നവർക്ക് നമ്മുടെ പതനി വന്നിട്ടുണ്ട് ഗൈസ്. ഇതും ഇവിടെ ഇത്രയും നല്ല അരിച്ചെടുത്ത സാധനം ഇത്രയും കിട്ടിയിട്ടുണ്ട് ഗൈസ്. സെവനെ പോലെ തന്നെ ഇരിക്കുന്നത്. ഇവർ കൂടി ഗ്ലാസ് എടുത്ത് ഇത് ഒഴിച്ച് നോക്കാം. സെവനെ പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടത്, അടിപൊളി ടേസ്റ്റ് ആണ് ഗൈസ്. സൂപ്പറാണ്. ഇനി നമുക്ക് ഇത് ഒരു സെക്കൻഡ് റൗണ്ട് ഇട്ട് നമ്മൾ അടിക്കാം, നല്ലതുപോലെ അടിക്കാം. അതിനുവേണ്ടി നമ്മൾ ഇത്രയും കമ്പ്യൂട്ടർ എടുത്തിട്ടുണ്ട്. നമുക്ക് സാൾട്ട് ഇട്ടൊന്ന് അടിക്കാം. ഇത് ഇവിടെ വെച്ചേക്കാം. സാൾട്ടുള്ള നല്ലതുപോലെ വാഷ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ കമ്പ്ലിയാസ്, ഇവിടെ കമ്പ്ലിയാസ് എന്നാണ് പറയുന്നത്, വേറെ ഇത് കമ്പ്ലി നാരങ്ങ എന്നൊക്കെ പറയും. ഇത് നമ്മൾ ഇതിനൊക്കെ ഒട്ടും വെള്ളം ഒഴിക്കുന്നു.
അപ്പൊ ഗായ്സ് ഇന്നത്തെ ഒരു വീട്ടുകാരില് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തിരിച്ച് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റാത്ത ബെല്ലൈക്കി നമുക്ക്. അപ്പൊ ബൈ.